മട്ടൻ കുറുമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1 കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 4 മീഡിയം വലിപ്പത്തിലുള്ള സവോള ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി, 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 2 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചതച്ചത്, 1/2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1/2 ടീസ്പൂൺ പച്ചമുളക് ചതച്ചത്. ഞാനിവിടെ എരിവുള്ള പച്ചമുളക്, അതായത് ഏകദേശം 1/3 എണ്ണം, 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, പച്ചമുളകിന് എരിവുള്ളത് കൊണ്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഉപയോഗിച്ചാൽ മതി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 3 ടീസ്പൂൺ മല്ലിപ്പൊടി. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് പിന്നെ നമുക്ക് വെന്തെല്ലാം കഴിഞ്ഞ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. 1/3 ടേബിൾ സ്പൂൺ ഓയില്, 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/2 കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം 300 ml വെള്ളം. നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കുക്കർ ഒന്ന് അടുപ്പത്തോട്ട് വെക്കാം. ഇത് ഏകദേശം 1 20 മിനിറ്റോളം നമുക്ക് ഗ്യാസിൽ വെക്കണം. ആദ്യത്തെ 3 വിസില് കൂടിയ ഫ്ലെയിമിലും പിന്നെ ബാക്കിയുള്ള 2 വിസില് കുറഞ്ഞ തീയിലും ഇട്ട് 1 20 മിനിറ്റ് വേവിച്ചെടുക്കാം. മട്ടൻ അവിടെ കുക്കറിൽ വേകുന്ന നേരം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള അരപ്പരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങ, ഏകദേശം 200 ഗ്രാം തേങ്ങ, 1 ടീസ്പൂൺ പെരിഞ്ചീരകം, ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മട്ടൻ ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി ഗ്യാസ് കത്തിച്ച് ചെറിയ തീ വെച്ചാൽ മതി. ഗ്യാസ് കത്തിച്ച് ഈ പാൻ വെച്ചതിന് ശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ഇതിലേക്ക് മാറ്റാം. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിവിടെ ചെറിയ തീയിൽ ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം നമുക്ക് ഉള്ളിയും വറ്റൽ മുളകും കൂടെ കൂടിയിട്ട് തളിച്ചു കൊടുക്കാം. ഇതൊരു തിളയ്ക്കുന്നിടം വരെ 10 മിനിറ്റ് നല്ലപോലെ ഒന്ന് വെട്ടി തിളക്കണം. തേങ്ങ ചേർത്ത നല്ലപോലെ ഒന്ന് വെട്ടി തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതുവരെ ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ മട്ടൻ കറി ഇവിടെ 10 മിനിറ്റ് തിളച്ച് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല കളർന്നിരിക്കുന്നു. ഇനി നമുക്ക് 1 പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉള്ളിയും വറ്റൽ മുളകും കൂടെ താളിച്ചു കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാനൊരു 5 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് 2 ആയിട്ട് ഒടിച്ച് അതും ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളറൊന്ന് ആകുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഞാൻ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഞാൻ ആദ്യമേ ഇട്ടില്ല, ലാസ്റ്റ് ഇടുമ്പത്തേക്ക് നല്ല പച്ച കളർ അങ്ങനെ തന്നെ ഇട്ടു. അത് ഞാൻ ആദ്യമേ ഇട്ടില്ല, കുറച്ച് ഉള്ളി ഒന്ന് മൂട്ടേ ചെട്ടി ഇട്ട് കൊടുക്കുന്നു.
ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മട്ടൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഒരു രണ്ട് പിടി മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് നമുക്ക് ഇതിന്റെ പുറമേ ഒന്ന് ഇട്ട് കൊടുക്കാം. രുചികരമായ മട്ടൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ വേണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണം.